തിരുനെൽവേലി ബൈപ്പാസ് റോഡിൽ നിന്നുമാണ് ജടപിടിച്ച മുടിയും എല്ലും തോലും പോലിരിക്കുന്ന ഈ അന്നവാസി അമ്മയെ ഞങ്ങൾക്ക് ലഭിച്ചത്. ഞങ്ങളുടെ ആശ്രമമായ തെങ്കാശിയിലെ അൻപുവിലത്തിൽ എത്തിയതിനു ശേഷമാണ് ഈ അമ്മയുടെ രണ്ട് കണ്ണുകൾക്കും കാഴ്ചശക്തി വളരെ കുറവാണെന്ന് സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷേ ഈ അമ്മ ഞങ്ങളെ എന്നും അത്ഭുതപ്പെടുത്തുകയായിരുന്നു. ഞങ്ങളുടെ ആശ്രമത്തിൽ എല്ലാ ദിവസവും എക്സസൈസിൻ്റെ ഭാഗമായിട്ട് മക്കൾക്ക് രാവിലെയും വൈകുന്നേരവും നടത്തമുണ്ട്. ഈ നടത്തത്തിൽ ബാക്കിയുള്ളവരെ ആശ്രയിക്കേണ്ടതിന് പകരമായിട്ട് ഈ അന്നവാസി അമ്മ ബാക്കിയുള്ളവരെയും കൂടി വഴി നടത്തുന്ന ദൃശ്യം ഞങ്ങളെ എന്നും അത്ഭുതപ്പെടുത്താറുണ്ട്. ഇടയ്ക്ക് മനസ്സൊക്കെ മടുക്കുമ്പോൾ ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോകും. അമ്മയുടെ ചിരിയും സാന്നിധ്യവും സന്തോഷവും മതി കളഞ്ഞുപോയ സമാധാനവും സന്തോഷവും തിരികെ ലഭിക്കുവാനായിട്ട്. ഓരോ മനുഷ്യരും എത്ര വ്യത്യസ്തരാണല്ലേ. ഓരോ മനുഷ്യരും പാഠപുസ്തകമാണ് നമുക്ക്. ചിലർ വാക്കുകൾ കൊണ്ട് നമ്മളെ പഠിപ്പിക്കും, മറ്റു ചിലർ ജീവിതം കൊണ്ടും.